കണ്ണൂർ ജില്ലയിലെ മുണ്ടേരി ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന മുണ്ടേരിക്കടവ് പക്ഷി സങ്കേതം ഏഷ്യയിലെ തന്നെ വിസ്തൃതി കൊണ്ട് മുന്നിൽ നിൽക്കുന്ന പക്ഷി സങ്കേതമാണ്. അന്യരാജ്യങ്ങളിൽ നിന്നും അതിലുപരി വൻകരകളിൽ നിന്നും വരെ എത്തുന്ന ദേശാടന പക്ഷികളുടെ സാധ്യത കണക്കിലെടുത്താണ് 2012 സംസ്ഥാന സർക്കാർ ഔദ്യോഗികമായി പക്ഷി സങ്കേതം പ്രഖ്യാപിക്കുന്നത്. ഏകദേശം 60ഓളം പക്ഷിവർഗങ്ങളെ നമുക്ക് ഈ മുണ്ടേരിക്കടവിൽ കണ്ടെത്താൻ സാധിക്കും. വംശനാശ ഭീഷണി നേരിടുന്ന വലിയ പുള്ളിപ്പരുന്തും ഗർഗാണി കാട്ടുതാറാവുകളും കാണാവുന്ന കേരളത്തിലെ ഒരേയൊരു സ്ഥലമാണിത്. ബേർഡ് ലൈഫ് ഇൻ്റർനാഷണലിൻ്റെ ഇമ്പോർട്ടൻ്റ് ബേർഡ് ഏരിയ IBA ആയി പ്രഖ്യാപിച്ചിട്ടുള്ള ഈ സ്ഥലം ഫോട്ടോഗ്രാഫർമാരുടെയും ബേർഡ് വാച്ചേഴ്സിൻ്റെയും ഒരു പറുദീസയാണ്. പണ്ട് മുതൽ തന്നെ വിവിധയിനം പക്ഷികളെ സാധാരണയായി കണ്ടുവരുന്ന സ്ഥലമായിരുന്നു മുണ്ടേരിക്കടവ്. അതിന് കാരണമായി കാണുന്നത് പണ്ട് മുതലേ നിലനിർത്തി വന്നിരുന്ന നെൽകൃഷിയും മത്സ്യസമ്പത്തുമാണ്. കണ്ണൂർ ടൗണിൽ നിന്നും വെറും 10 കിലോമീറ്റർ ദൂരെ സ്ഥിതി ചെയ്യുന്ന ഈ ജൈവ വൈവിധ്യ കലവറയ്ക്ക് അർഹിക്കുന്ന പരിഗണന ലഭിക്കുന്നുണ്ടോ എന്ന കാര്യത്തിലാണ് സംശയം.